हाई फ्रेंड्स वेलकम बैक टू अवर चानल अब इन ना इंस्पायर्ड वीडियो फिलिम एक्ट्रेस मालविक नायर और ड्रेस इंस्पायर वीडियो नाम अब नामिप करक्ट अल कुछ वेरियन वरती ड्रेसी कलर कोमेशन अलग एम्ब्रॉयडरी पैटर्न कुछ वेरियन वरती बाकी नाम स्टिचिंग स्टाइल अलग मॉडल मालविक ड्रेस इंस्पयरान अब നമുക്ക് വീഡിയോയിലേക്ക് കടക്കുന്നതിനു മുന്നേ തന്നെ ഇങ്ങനത്തെ വീഡിയോസ് ഒക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം അതുപോലെ ആ നോട്ടിഫിക്കേഷൻ ബെല്ലിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്ത് വെക്കുക എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് കറക്റ്റ് ആയിട്ട് കിട്ടുകയുള്ളൂ പിന്നെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവരിലേക്ക് എത്താനായിട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം ഇതിപ്പോൾ ഞാൻ ചെയ്തേക്കുന്നത് സാറ്റിൻ്റെ റിബൺ വെച്ചിട്ടുള്ള എംബ്രോയിഡറി ആണ് മാളവികയുടെ ഡ്രസ്സിൽ നമ്മൾ ത്രെഡ് എംബ്രോയിഡറി ആയിരുന്നു ചെയ്തേക്കുന്നത് നമ്മൾ സ്ലീവിൻ്റെ പോർഷൻ മാത്രമാണ് എംബ്രോയിഡറി കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ ഇതിപ്പോൾ ഞാൻ സാറ്റിൻ്റെ റിബൺ ആണ് യൂസ് ചെയ്തേക്കുന്നത് ഒരു നാല് വെറൈറ്റി കളേഴ്സ് യൂസ് ചെയ്തിട്ടുണ്ട് വൈറ്റ് ഗ്രീൻ ഒരു പീച്ച് കളർ ദെൻ ഒരു യെല്ലോയിഷ് കളർ ഇത്രയും കളേഴ്സാണ് പിന്നെ നമ്മൾ കുറച്ച് ബീഡ്സും യൂസ് ചെയ്തിട്ടുണ്ട് സാധാരണ ചെറിയ ഗോൾഡൻ കളർ ബീഡ്സാണ് യൂസ് ചെയ്തേക്കുന്നത് പിന്നെ നമ്മൾ യൂസ് ചെയ്തേക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുതരം ബട്ടൺസ് ആണിത് ഇത് ആക്ച്വലി സ്റ്റോൺസ് വെച്ചിട്ടുള്ളൊരു ബട്ടണാണ് ഒരു ഫ്ലവർ ഷേപ്പിലുള്ളത് അപ്പോൾ ഇതും കുറച്ച് യൂസ് ചെയ്തിട്ടുണ്ട് പിന്നെ സാധാരണ സ്വിംഗ് ത്രെഡാണ് യൂസ് ചെയ്തേക്കുന്നത് ആ മെറ്റീരിയലിൻ്റെ കളറിലുള്ളത് അപ്പോൾ നമുക്കിനി ഹാൻഡിൻ്റെ പോർഷൻ ഡിസൈൻ ചെയ്യാം നമ്മൾ ഹാൻഡിൽ മാത്രമാണ് ഡിസൈൻ കൊടുക്കുന്നുള്ളൂ ഫ്ലവേഴ്സിൻ്റെ ഡിസൈനാണ് നമ്മൾ കൊടുക്കുന്നത് അപ്പോൾ ഏകദേശം ഒരു 7 ഫ്ലവേഴ്സാണ് ഞാൻ വരച്ച് കൊടുക്കുന്നത് അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു സാധനം വെച്ചിട്ട് നമ്മളത് വരച്ച് കൊടുക്കുക അതിനുശേഷം നമ്മൾ സാറ്റിൻ്റെ റിബൺ വെച്ചിട്ടാണ് അത് ഫില്ല് ചെയ്യാനായിട്ട് പോകുന്നത് അപ്പോൾ ഓരോ ഫ്ലവേഴ്സും നമ്മൾ സാറ്റിൻ്റെ റിബൺ വെച്ചിട്ട് ഫില്ല് ചെയ്ത് എടുക്കുക അപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണുന്നതുപോലെ തന്നെ ഓരോ പെറ്റൽസിൻ്റെ ഷേപ്പിൽ നമ്മൾ ചെയ്തെടുത്തിട്ട് ഒരു ഫ്ലവർ ഫില്ല് ചെയ്യുകയാണ് ഇതിപ്പോൾ നമ്മൾ സ്ലീവ് 3/4 ആയിട്ടാണ് ചെയ്തേക്കുന്നത് മാളവികയുടെ ഡ്രസ്സിലെ പോലെ തന്നെ 3/4 സ്ലീവ് ചെയ്തിട്ട് നമുക്ക് മുകളിൽ ഒരു കീ ഹോൾ കൊടുക്കാനുണ്ട് അപ്പം അതിന് കുറച്ച് താഴെ നിൽക്കുന്ന രീതിക്ക് വേണം നമ്മൾ ഡിസൈൻ ചെയ്ത് കൊടുക്കാനായിട്ട് നമുക്ക് എത്ര ഫ്ലവേഴ്സ് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതനുസരിച്ചിട്ട് ഡിസൈൻ ചെയ്യാം മാളവികയുടെ ഡ്രസ്സിൽ ത്രെഡിൻ്റെ എംബ്രോയിഡറി ആയിരുന്നു അപ്പോൾ ഇത് ഞാനിപ്പോൾ സാറ്റിൻ്റെ എംബ്രോയിഡറി ആണ് ചെയ്തേക്കുന്നത് അപ്പോൾ നമുക്ക് ഫ്ലവേഴ്സ് മൊത്തം ചെയ്ത് കൊടുക്കാം അപ്പോൾ നമ്മൾ ഫ്ലവേഴ്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് നമ്മൾ പീച്ച് കളർ ഫ്ലവർ ചെയ്ത് കഴിഞ്ഞു ഇനി നമ്മൾ ആ യെല്ലോ ഫ്ലവറാണ് ചെയ്യുന്നത് അതും പീച്ച് കളർ ചെയ്ത് അതേ മെത്തേഡ് ഉപയോഗിച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത് നമ്മൾ പീച്ചും യെല്ലോയും കഴിഞ്ഞു ഇനി നമ്മൾ വൈറ്റ് ആണ് ചെയ്ത് കൊടുക്കുന്നത് അപ്പോൾ നമ്മൾ വരച്ച് കൊടുത്തേക്കുന്ന ഓരോ സർക്കിളും നമ്മൾ ആൾട്ടർനേറ്റ് ആയിട്ട് കളർ വെച്ചിട്ട് ഫ്ലവേഴ്സ് ഫില്ല് ചെയ്താണ് ചെയ്യുന്നത് ഫ്ലവേഴ്സ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഗ്രീൻ കളർ സാറ്റിൻ്റെ റിബൺ യൂസ് ചെയ്തിട്ട് നമ്മൾ ലീഫിൻ്റെ ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നത് ലീഫിൻ്റെ ഡിസൈൻ ചെയ്യുന്നതും ഈ ഫ്ലവേഴ്സിൻ്റെ പെറ്റൽസ് ചെയ്ത് അതേ മെത്തേഡ് വെച്ചിട്ട് തന്നെയാണ് അതുപോലെ തന്നെയാണ് നമ്മൾ ലീഫും ചെയ്യുന്നത് അപ്പോൾ നല്ല തിക്കായിട്ട് ഡിസൈൻ വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് ഗ്യാപ്പ് വന്നിരിക്കുന്ന പോർഷൻസ് കംപ്ലീറ്റ് ഫില്ല് ചെയ്യുകയാണ് ചെയ്യുന്നത് അപ്പോൾ നമ്മളിത് ആ ലീഫൊക്കെ ഏകദേശം കംപ്ലീറ്റ് ആയിട്ട് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഇനി നമ്മൾ ആ ബട്ടൺ ആണ് യൂസ് ചെയ്യുന്നത് അതായത് ഓരോ ഫ്ലവേഴ്സിൻ്റെ സെൻറ്റർ പോർഷനിൽ നമ്മൾ ആ സ്റ്റോൺ വെച്ചിട്ടുള്ള ഓരോ ബട്ടൺസ് നമ്മുടെ സ്വിംഗ് ത്രെഡ് വെച്ചിട്ട് തുന്നിക്കൊടുക്കുകയാണ് ചെയ്യുന്നത് അപ്പോൾ നമ്മൾ ബട്ടണും കഴിഞ്ഞു ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ബീഡ്സാണ് ബീഡ്സ് ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ചുകൂടി ഗ്യാപ്പ് വരുന്ന പോർഷൻസ് ഒന്നുകൂടി ഒന്ന് ഫില്ലാവാൻ വേണ്ടിയിട്ട് ചെറിയ ഗോൾഡൻ കളർ ബീഡ്സും കൂടി നമ്മൾ സ്പ്രെഡ് ചെയ്ത് തുന്നിക്കൊടുക്കുകയാണ് ചെയ്യുന്നത് അപ്പോൾ ഇത് ഒരു സ്ലീവിലെ ഡിസൈൻ നമ്മൾ കംപ്ലീറ്റ് ചെയ്തേക്കുവാണ് ഇനി ഇതുപോലെ തന്നെ രണ്ടാമത്തെ സ്ലീവിൽ നമ്മൾ ഡിസൈൻ ചെയ്തെടുക്കുകയാണ് അപ്പോൾ രണ്ട് സ്ലീവിലും ഡിസൈൻ കഴിഞ്ഞതിന് ശേഷം എങ്ങനെയാണ് കിട്ടുന്നതെന്ന് നമുക്ക് നോക്കാം
രണ്ട് സ്ലീവിൻ്റെ ഡിസൈൻ ചെയ്തതിന് ശേഷം എന്താ ഇതുപോലെയാണ് നമുക്ക് വരുന്നത്. അപ്പോൾ ഇപ്പോൾ രണ്ടും ഒരേ മോഡലിൽ തന്നെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഹാൻഡിൻ്റെ മുകളിൽ കീ ഹോളും കൂടെ ചെയ്ത് കൊടുത്തതിന് ശേഷം കംപ്ലീറ്റ് ടോപ്പ് സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് ശരിക്കും സ്കേർട്ടും ടോപ്പും ആയിട്ടാണ് നമ്മൾ ഇടുന്നത്. അപ്പം മാളവികയുടെ ഡ്രസ്സിൽ കണ്ടതുപോലെ തന്നെ കുറച്ച് ബീഡ്സും നെക്കിൻ്റെ പോർഷനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കീ ഹോളും നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഹാൻഡ് കംപ്ലീറ്റ് ആയിട്ട് എംബ്രോയിഡറി വർക്ക് വരാൻ ഭാഗത്തിലാണ് ചെയ്തേക്കുന്നത്. അപ്പം സിമ്പിളാണ്, എന്നാൽ നല്ല ഹെവി വർക്കും നമ്മൾ സ്ലീവിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ അട്രാക്റ്റീവ് ആയിട്ടാണ് നമുക്ക് നേരിട്ട് കാണുമ്പോൾ തോന്നുന്നത്. വളരെ ഭംഗിയുണ്ട് ഈ ഗ്രീൻ കളറിൽ ഈ എല്ലാ കോമ്പിനേഷനും കൂടെ വന്നേക്കുമ്പോൾ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ സ്കേർട്ട് വന്നേക്കുന്നത് ഓർഗൻസ മെറ്റീരിയലാണ്, ഫ്ലോറൽ പ്രിൻ്റുള്ള ഓർഗൻസ മെറ്റീരിയലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. മാളവികയുടെ ഡ്രസ്സിലെ യെല്ലോ കളറായിരുന്നു സ്കേർട്ട് ചെയ്തേക്കുന്നത്. നമ്മളിപ്പം കസ്റ്റമറിൻ്റെ താല്പര്യം അനുസരിച്ച് വൈറ്റ് കളറാണ് ചെയ്തേക്കുന്നത്. അത് യെല്ലോയും ഗ്രീനും കോമ്പിനേഷനായിരുന്നു, ഇത് വൈറ്റും ഗ്രീനും കോമ്പിനേഷനാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എല്ലാവരും എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ, താങ്ക് യു.